ഏതാനും ദിവസമായി സോഷ്യൽ മീഡിയകളിലൂടെ വാട്സപ്പുകളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കല്യാണ പുതുമാരന്റെ ശവപ്പെട്ടിയിലുള്ള യാത്ര കണ്ടിട്ട് മനസ്സ് വേദനിക്കാത്ത എത്ര മുസ്ലിമീങ്ങളാണ്, അല്ലെങ്കിൽ ഈമാനുള്ള ആരുടെ മനസ്സാണതുകൊണ്ട് വേദനിക്കാത്തത്? ശവപ്പെട്ടിയിൽ പുതിയാപ്പിളയെ കിടത്തി കൊണ്ടുപോകുന്ന നമ്മുടെ നാട്ടിലെ ചില ജില്ലകളിൽ തുടങ്ങി വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തെമ്മാടിത്തങ്ങൾ അതിങ്ങനെ തൊട്ടടുത്ത ജില്ലകളിലേക്ക് ഇങ്ങനെ ആവേശം പകർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹം എന്ന് പറയുന്നത് പവിത്രമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ഒരു സ്ത്രീയെ തന്റെ വധുവായി സ്വീകരിക്കുന്ന ചടങ്ങിനെ ഇസ്ലാം പവിത്രമായ ചടങ്ങായിട്ടാണ് കണ്ടത്. മീസാഖൻ ഖലീല എന്നാണ് വിശുദ്ധ ഖുർആൻ ആ സന്ധിയെ, ആ കരാറിനെ വിശേഷിപ്പിച്ചത്. ബലിഷ്ഠമായ കരാറാണത് എന്ന് വിശേഷിപ്പിച്ച ഏറ്റവും സുന്ദരമായ, ഏറ്റവും അസുലഭമായ, ഏറ്റവും അള്ളാഹുവിന്റെ വലിയ ഞഅമത്ത് വഴിഞ്ഞൊഴുകുന്ന, റബ്ബ് നമുക്ക് ബറക്കത്ത് ചെയ്തു തന്നിട്ടുള്ള, റബ്ബിന്റെ ദൃഷ്ടാന്തമെന്ന് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ള ആ ഏറ്റവും പവിത്രമായ ഒരു ചടങ്ങും കഴിഞ്ഞ് അവിടെ കൂടിയ ആളുകളുടെ മനുഷ്യന് വേണ്ടി ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനക്കുമാ ഫിൽ ഖൈർ, അള്ളാഹു നിങ്ങൾക്ക് രണ്ടുപേർക്കും ബറക്കത്ത് തരട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ അവൻ അനുഗ്രഹം ചൊരിയട്ടെ, നന്മയിൽ അവൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് ഇറങ്ങിപ്പോന്ന ഈ ചെറുക്കൻ ശവപ്പെട്ടിയിൽ കിടക്കാൻ സന്നദ്ധനായെങ്കിൽ അവനെ ശവപ്പെട്ടിയിൽ റീത്തും വെച്ച് കൊണ്ടുപോകുവാൻ ഈ സമുദായത്തിലെ മക്കളുണ്ടായെങ്കിൽ, പ്രിയമുള്ളവരെ, ആ ചെറുപ്പക്കാരെക്കുറിച്ച് സഹതപിക്കാനല്ലാതെ എന്തിനു സാധിക്കും? അവരോട് ബന്ധമുള്ള ആരെങ്കിലും ഈ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ വിനീതമായി പറയട്ടെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക. സർവശക്തനായ നാഥനെക്കുറിച്ചുള്ള സ്നേഹം എന്തെന്ന് നിങ്ങൾ പഠിക്കണം. ആരാണ് നാഥനെന്ന് നിങ്ങൾ പഠിക്കണം. ആരാണ് ആ നാഥൻ നമുക്ക് അയച്ചു തന്ന മാതൃകാ പുരുഷനായ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് ചെറുപ്പക്കാരെ നിങ്ങൾ പഠിക്കണം. എന്നിട്ട് ആദരണീയമായി കാണേണ്ടത്, പവിത്രമായി കാണേണ്ടത്, പവിത്രമായി തന്നെ കാണണം. ആ ചെറുപ്പക്കാർക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടിയ ചീത്തവിളികൾക്ക് കയ്യും കണക്കുമില്ല. പക്ഷേ അതുകൊണ്ട് അവർക്ക് പരിവർത്തനം വന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, ആ ചെറുപ്പക്കാരുടെ കാതുകളിൽ ഈ ശബ്ദമെത്തട്ടെ, അവരല്ലാഹുവിനെ കുറിച്ച് പഠിക്കാൻ. സർവശക്തനായ നാഥനോട് ഞങ്ങൾ കാണിച്ച ഈ തെമ്മാടിത്തം, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഏറ്റവും കൃത്യമായ നിലക്കുള്ള ഒരു അച്ചടക്കത്തിന് വിരുദ്ധമായി ഞങ്ങൾ കാണിച്ചിട്ടുള്ള ഈ തോന്നിവാസം പൊറുത്തു തരണേ എന്ന് മനമുരുകി ആ ചെറുപ്പക്കാർ ദുആ ചെയ്യുകയും തൗബ ചെയ്യുകയും ചെയ്തുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന റബ്ബാരാണ്, എന്താണ് ഇസ്ലാമിലെ വിവാഹം, എന്താണ് ഇസ്ലാമിലെ വിവാഹ ചടങ്ങുകൾ, എന്താണ് ഇസ്ലാമിലെ ആചാരങ്ങൾ, എന്താണ് ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങൾ, എത്ര പവിത്രമാണ് ആ കാര്യങ്ങൾ എന്നൊക്കെയൊന്ന് മനസ്സമാധാനത്തോടെ ആ ചെറുപ്പക്കാർക്കൊന്ന് പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി വേളയിൽ ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, മനസ്സിന്റെ ദുഷിപ്പാണ്, മനസ്സിന്റെ ദുഷ്ടതയാണ് തോന്നിവാസങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മനസ്സ് നന്നാകുവാൻ, മനസ്സ് വിശുദ്ധമാകുവാൻ ആദ്യം ഈ മനസ്സിന്റെ അകത്ത് കുടിയിരുത്തേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ സ്നേഹമാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന റബ്ബിനെ വെറുപ്പിക്കരുത്, ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ നേതാവിന്റെ കൽപ്പനകളെ അവഗണിക്കരുത്, ആ ബോധത്തോടുകൂടെയുള്ള ഒരു ജീവിതത്തിന് സഹോദരങ്ങളെ നമ്മൾ തയ്യാറാവണം. തോന്നിവാസങ്ങൾക്ക് വേണ്ടി ആരൊക്കെ എവിടെയൊക്കെ ഒരുങ്ങുമ്പോഴും അരുതെന്ന് പറയാനുള്ള ഒരു മാനസികമായ അവസ്ഥയെങ്കിലും നമ്മുടെ നാട്ടിലെ ജനസമൂഹത്തിന് പുരുഷാരത്തിന് നഷ്ടപ്പെടുന്നവരവസ്ഥയും ഭയപ്പെടേണ്ടതാണ്. പ്രതികരണം തീരെ നഷ്ടപ്പെട്ടു പോകുന്നു സഹോദരങ്ങളെ, ഈമാനികമായ പ്രതികരണം, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രതികരണം. കയ്യാങ്കളികൾ കൊണ്ടത് നേടുകയില്ല. മനസ്സിന്റെ പരിവർത്തനത്തിനുതകും വിധത്തിൽ ധാർമ്മികതയിൽ ഊന്നിയ സതുപദേശങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കണം. കാരണം അത്തരം ചെറുപ്പക്കാർ സതുപദേശം നൽകപ്പെടുന്ന വേദികളിൽ അവരുടെ അംഗസംഖ്യ വളരെ വിരളമായി കൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രശ്നം. അതുകൊണ്ട് സഹോദരങ്ങളെ, ആർക്കും സംഭവിക്കാവുന്ന പൈശാചികമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, മനുഷ്യ മനസ്സ് ഏറ്റവും വൃത്തികേടാകുന്നതിന്റെ ഈ കാരണം
മഹബ്ബത്തുള്ള നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് സലീമായ കൽബായി മാറുവാൻ മഹബ്ബത്തുള്ളയാണ് ആദ്യം നിലനിർത്തേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കാൻ തോന്നുന്നത്. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിറസൂൽ ഇദാ ദഅകും ലിമാ യുഹയീകും. വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിളിയാളത്തിന് നിങ്ങൾ ഉത്തരം കൊടുക്കണേ, അള്ളാഹുവിന്റെ റസൂലിന്റെ വിളിയാളത്തിന് നിങ്ങൾ ഉത്തരം കൊടുക്കണേ. അവർ നിങ്ങളെ വിളിക്കുകയാണ്, ലിമാ യുഹയീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ജീവസ്സുറ്റ സജീവതയുള്ള വൃത്തിയുള്ള ഒരു ജീവിതത്തിലേക്കാണ് റബ്ബ് ക്ഷണിക്കുന്നത്. ആ ക്ഷണത്തിന് നിങ്ങൾ അള്ളാഹുവിന്റെ വിളിക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിളിക്ക് നിങ്ങൾ ഉത്തരം കൊടുക്കണമെന്ന് ഇസ്ലാം പറയുമ്പോൾ, അതിന് ഉത്തരം കൊടുക്കാൻ കഴിയണമെങ്കിൽ അതിന് പാകപ്പെട്ട വൃത്തിയുള്ള ഒരു മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.